തുടങ്ങുന്നിടത്തും അവസാനിക്കുന്നിടത്തും മാത്രം സ്റ്റോപ്പുള്ള തുരന്തോ ട്രെയിനുകൾ മമതാ ബാനർജി റെയിൽവേ മന്ത്രിയായിരിക്കെയാണ് തുടങ്ങിയത്. കേരളത്തിന് ലഭിച്ചത് 3 തുരന്തോകൾ. ഇതിൽ തിരുവനന്തപുരം ചെന്നൈ തുരന്തോ കൂടുതൽ യാത്രക്കാർക്ക് സഹായകമാവും വിധം സൂപ്പർ AC എക്സ്പ്രസ്സായി മാറ്റാനാണ് റെയിൽവേയുടെ തീരുമാനം. തിരുവനന്തപുരത്തും ചെന്നൈയിലും മാത്രം സ്റ്റോപ്പുണ്ടായിരുന്ന തുരന്തോയ്ക്ക് ഇനി കൊല്ലത്തും എറണാകുളത്തും സ്റ്റോപ്പുണ്ടാകും. യാത്രാനിരക്കിൽ മാറ്റമില്ല. ഭക്ഷണത്തിന് പ്രത്യേക പണം ഈടാക്കില്ല. എന്നാൽ സമയക്രമം മാറും. ബർത്തുകൾ ഒഴിഞ്ഞ് വേണ്ടത്ര യാത്രക്കാരില്ലാത്തതിനാൽ ചെന്നൈ തുരന്തോയ്ക്ക് 10-ാം തീയതി മുതൽ റിസർവേഷൻ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. യാത്രക്കാർ കുറഞ്ഞതാണ് ചെന്നൈ തുരന്തോ സൂപ്പർ AC ട്രെയിനാക്കാൻ കാരണമെന്ന് റെയിൽവേ വക്താവ് അനിൽ സക്സേന പറഞ്ഞു. It has been observed that there is not 100% occupancy of end-to-end traffic, and there was demand from local people also for better connectivity. So keeping all these factors into mind, we have taken the decision to convert this into a super AC express with additional stops. പുനഃക്രമീകരിച്ച സമയവും പുതിയ പേരുമായി അടുത്ത ആഴ്ച മുതൽ വണ്ടി ഓടിത്തുടങ്ങും. ശബരിമല തീർത്ഥാടകർക്കും മധ്യ തിരുവിതാംകൂറിൽ നിന്നുള്ള യാത്രക്കാർക്കും പുതിയ ക്രമീകരണം ഗുണം ചെയ്യില്ല. ചെന്നൈ കോയമ്പത്തൂർ തുരന്തോ എക്സ്പ്രസിനെ ശതാബ്ദി എക്സ്പ്രസ്സാക്കി മാറ്റാനും റെയിൽവേ തീരുമാനിച്ചു. വിവേക് ശങ്കർ, ന്യൂഡൽഹി, ഇന്ത്യ വിഷൻ.